രാമ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹേ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ കൃഷ്ണ ഹരേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തനാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. സ്കന്ധം 1 ഒന്നാമത്തെ സ്കന്ധം 9-ാമത്തെ അധ്യായം ഭീഷ്മദേവന്റെ വിയോഗം എന്ന അധ്യായത്തിലെ ഭീഷ്മസ്തുതികളാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ. 32-ാമത്തെ ശ്ലോകം തൊട്ടാണ് ഭീഷ്മസ്തുതികൾ തുടങ്ങുന്നത്. അതിലെ 32-ാമത്തെ ശ്ലോകത്തിൽ എന്തായിരുന്നു ഭീഷ്മദേവൻ സ്തുതിക്കുന്നത്? എന്താണ് പറയുന്നത്? മരണസമയത്ത് എന്താ പറയുന്ന മനസ്സും ശരീരവും എല്ലാം മരിക്കാൻ പോകുന്ന സമയത്ത് ഒരാൾ എങ്ങനെ ആയിരിക്കണം എന്നാണ് ഭീഷ്മദേവൻ അവിടെ പറയുന്നത് അല്ലെ, കാണിച്ചു തരുന്നത്. അതായത് നമ്മുടെ എല്ലാ ബന്ധങ്ങളും, ലൗകികമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിനെ ഭഗവാനിൽ മാത്രം ഉറപ്പിക്കുക. അങ്ങനെയാണ് ഭീഷ്മസ്തുതി തുടങ്ങുന്നത്. 32-ാമത്തെ ശ്ലോകത്തില് 33-ാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഭഗവാന്റെ രൂപത്തെ വർണ്ണിക്കുകയായിരുന്നു അല്ലെ. ഭീഷ്മസ്തുതി എന്താണ്? 33-ാമത്തെ ശ്ലോകത്തില് ഭഗവാന്റെ സുന്ദരമായിട്ടുള്ള രൂപത്തെ വർണ്ണിക്കുകയാണ്. എങ്ങനെയാണ്? നീലവർണ്ണത്തോടും മഞ്ഞപ്പട്ടുടുത്ത രൂപത്തോടും കൂടിയിട്ടുള്ള, പിന്നെ വദനാംബുജം, ചന്ദന ലേപനം ചെയ്ത വദനാംബുജം ഒക്കെ ആയിട്ടുള്ള, അതായത് ഭഗവാന്റെ രൂപത്തെ വർണ്ണിച്ചുകൊണ്ടാണ് ആ രൂപത്തില് ധ്യാനിക്കുന്നതായിട്ടാണ് ഇതിൽ പറഞ്ഞത്. 33-ാമത്തെ പറയുന്നത് ഭഗവാന്റെ രൂപത്തില്. പിന്നെ 34-ാമത്തെ ശ്ലോകത്തില് എങ്ങനെയാണ്? കുരുക്ഷേത്രത്തില്, അതായത് കുരുക്ഷേത്ര ഭൂമിയിലുള്ള ഭഗവാന്റെ രൂപത്തെ, അതായത് ഭഗവാന്റെ ശാരീരിക എന്താ പറയാ സൗന്ദര്യത്തെ കുറിച്ചും പരിക്കുകളെ കുറിച്ചൊക്കെ പറയാനുണ്ട്. അതായത് യുദ്ധക്കളത്തിലെ പൊടി പടലങ്ങളോട് കൂടി എന്താണ് മുടിമേൽ നിറച്ച് പൊടിപടലങ്ങൾ വന്ന് പിന്നെ എങ്ങനെയാ പറഞ്ഞത്? യുദ്ധം ചെയ്ത് അദ്ദേഹത്തിന്റെ ഭഗവാന്റെ മുഖം വിയർപ്പ് തുള്ളികളാൽ നിറഞ്ഞു. മാത്രമല്ല ത്വക്കില് ഏറ്റ ക്ഷതങ്ങൾ കൊണ്ട് ഭീഷ്മദേവൻ വിട്ട അസ്ത്രങ്ങൾ കൊണ്ട്, ത്വക്കിലേറ്റിയ ക്ഷതങ്ങളാൽ മിഴിവേറ്റ അലങ്കാരങ്ങളെല്ലാം അദ്ദേഹം ആസ്വദിച്ചു. അങ്ങനെയുള്ള കൃഷ്ണൻ, അതായത് എങ്ങനെയാണ് പറഞ്ഞത്? അപ്പൊ അവിടെ യുദ്ധകളത്തിലെ ഭഗവാന്, ആ വീരരസത്തിലുള്ള ഭഗവാനെയാണ് ഇവിടെ 34-ാമത്തെ ശ്ലോകത്തില് ഭഗവാൻ ഭീഷ്മദേവൻ ധ്യാനിക്കുന്നത്. 35-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? 35-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അർജുനൻ
ഭഗവാന്റെ തന്റെ മിത്രത്തിന്റെ ആജ്ഞ അനുസരിച്ച് അഴിഞ്ഞു പോയത് അറിഞ്ഞില്ല. കുരുക്ഷേത്ര ഭൂമിയിൽ അർജുനന്റെയും ദുര്യോധനന്റെയും സൈനികർക്ക് മധ്യേ പ്രവേശിക്കുകയും അവിടെ സ്ഥിതി നയിക്കുമ്പോൾ പ്രതിയോഗികളുടെ ആയുസ് കൃപാ പുരസ്സരമായ കടാക്ഷത്താൽ ന്യൂനീകരിക്കുകയും ചെയ്തു. അതായത് ഇവിടെ എന്താ പറഞ്ഞത്, ഭഗവാൻ അർജുനൻ പറയുന്നതനുസരിച്ച് രണ്ട് സൈന്യത്തിന്റെയും സെന്ററിൽ കൊണ്ട് തേര് നിർത്തി എന്ന് പറയാനല്ലേ. അതിനുശേഷം അതായത് ഭഗവാന്റെ ആ പ്രഭാവവും പിന്നെ അതുപോലെ തന്നെ ഭക്തനോടുള്ള സ്നേഹം, ഭക്തൻ പറഞ്ഞതനുസരിച്ച് അങ്ങനെ ചെയ്തു. അതിനുശേഷം ശത്രുവിനെ വെറുതെ കടാക്ഷിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. കടാക്ഷിക്കുന്നതുകൊണ്ട് എന്ത് സംഭവിക്കുകയാണ്? ആ ശത്രുവിന് പാപങ്ങളിൽ നിന്ന് മോക്ഷം, ആയുസ്സല്ല പറഞ്ഞ പ്രതിയോഗികളുടെ ആയുസ് കടാക്ഷത്താൽ സ്ഥിതനായിരിക്കുമ്പോൾ പ്രതിയോഗികളുടെ ആയുസ് കൃപാസുരമായ കടാക്ഷത്താൽ ആയുസ് ന്യൂനീകരിച്ചു കൊടുത്തു എന്നാണ് നമ്മൾ ഏത് ശ്ലോകത്തിൽ കാണുന്നത്? 35-ാമത്തെ ശ്ലോകത്തില് കണ്ടത്. 36-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? അർജുനൻ തന്റെ മുന്നിലുള്ള സേനാംഗങ്ങളെയും സൈന്യാധിപന്മാരെയും വീക്ഷിച്ച് അതെ, എല്ലാവരെയും കണ്ട് യുദ്ധഘട്ടത്തില് തളർന്നു പോയ അർജുനന് ജ്ഞാനം പകർന്നു കൊടുക്കുന്ന ഭഗവാനെയാണ് ഇവിടെ ആര് ധ്യാനിക്കുന്നത്? 36-ാമത്തെ ശ്ലോകത്തില് ഭീഷ്മദേവൻ ധ്യാനിക്കുന്നത്. അർജുനന്റെ അജ്ഞാനം മാറ്റിയ ആ ഭഗവാനെ ഇല്ലാതാക്കുകയും, അതാണ് 36-ൽ കണ്ടത്. 37 നമ്മൾ എടുത്തില്ലേ? എടുത്തു മാതാജി. ഹരേ കൃഷ്ണ. 37-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? പ്രതിജ്ഞ നിറവേറ്റുകയും സ്വന്തം ശപഥം പരിത്യജിക്കുകയും ചെയ്തു. ശപഥം പരിത്യജിച്ചുകൊണ്ട് പോലെ അറിയാതെ നോക്കിയിട്ട് ഭഗവാൻ സിംഹം ആനയെ കൊല്ലാൻ എന്ന പോലെ പാഞ്ഞെടുത്തു. അതെ, അതായത് തന്റെ പ്രതിജ്ഞയേക്കാൾ ഭക്തന്റെ വാക്കിന് അവിടെ ആര് സ്ഥാനം കൊടുക്കാണ്, വില കൊടുക്കാണ്? ഭഗവാൻ. അങ്ങനെ ഉള്ള, അതായത് താൻ ആയുധം എടുക്കില്ല എന്നുള്ള ശബ്ദം മാറ്റിക്കൊണ്ട് ഭക്തന്റെ ശബ്ദം നിറവേറ്റാൻ വേണ്ടിയിട്ട് കയ്യില് രഥചക്രം എന്തി വരുന്ന ആ ഭഗവാന്റെ രൂപം, അതാണ് എവിടെ ധ്യാനിക്കുന്നത്? 37-ാമത്തെ ശ്ലോകത്തില് ഭീഷ്മദേവൻ പറയുന്നത്. ഉത്തരീയം പോലും നിലത്ത് വീണത് അറിയാതെ സിംഹം ആനയെ കൊല്ലാൻ എന്ന പോലെ പാഞ്ഞെടുക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ, 37-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി 38-ാമത്തെ ശ്ലോകത്തിൽ നമുക്ക് നോക്കാം. 38-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ചിതവിശിഖഹതോ വിശീർണദംശ ശതജ പരിപ്ലൂത ആദതായിനോ മേ പ്രസഭമപി സസാര മത്വഥാർത്ഥം സാ ഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദ. ചിതവിശിഖഹതോ വിശീർണദംശ ശതജ പരിപ്ലൂത ആദതായിനോ മേ പ്രസഭമപി സസാര മത്വഥാർത്ഥം സാ ഭവതു മേ ഭഗവാൻ ഗതിർമുകുന്ദ. ചൊല്ലിക്കോളൂ. ഇവിടെ എന്താ പറയണ നമുക്ക് നോക്കാം. ഹരേ കൃഷ്ണ. ശിത മൂർച്ചയേറിയ, വിശിഖ ശരങ്ങൾ, ഹത മുറിവേൽക്കപ്പെട്ട്, വിശീർണ ദംശ കവചം ചിന്ന ഭിന്നമായി, ക്ഷതജ മുറിവുകളാൽ, പരിപ്ലൂത രക്തത്താൽ അഭിഷേകം ചെയ്യപ്പെട്ട്, ആദതായിനഹ മഹാ അക്രമി, മേ എന്റെ, പ്രസഭം ക്രോധഭാവത്തോടെ, അഭിസസാര പാഞ്ഞടുക്കുവാൻ ആരംഭിച്ചു, മത്വഥാർത്ഥം
എന്നെ വധിക്കുക എന്ന ഉദ്ദേശത്തോടെ അദ്ദേഹം ഭവതു ആയിരിക്കട്ടെ, ആയിത്തീരട്ടെ. മേ എന്റെ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ, ഗതി പ്രാപ്യസ്ഥാനം, മുകുന്ദ മോക്ഷം പ്രദാനം ചെയ്യുന്നവൻ, മോക്ഷദായകൻ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് വിവർത്തനം. മോക്ഷദായകനായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ എന്റെ ആത്യന്തികമായ പ്രാപ്യസ്ഥാനമായി തീരട്ടെ. യുദ്ധഭൂമിയിൽ എന്റെ മൂർച്ചയേറിയ ശരങ്ങളാൽ ഏർപ്പെട്ട മുറിവുകൾ നിമിത്തം ക്രോധത്താൽ എന്ന പോലെ അദ്ദേഹം എന്റെ നേരെ പാഞ്ഞെടുക്കുന്നു. അദ്ദേഹത്തിന്റെ കവചം ഛിന്നഭിന്നമായിരുന്നു. മുറിവുകളാൽ അദ്ദേഹത്തിന്റെ ശരീരം രക്തം പുരണ്ടതുമായിരുന്നു. ഇവിടെ എന്താ പറയുന്നത്? മുക്തിദായകനായിട്ടുള്ള ഭഗവാനെ കുറിച്ചാണ് പറയുന്നത് അല്ലെ, മോക്ഷം നൽകുന്ന ആ ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. മോക്ഷദായകനായ പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണ ഭഗവാൻ എന്റെ ആത്യന്തികമായ പ്രാപ്യസ്ഥാനമാകത്തീരട്ടെ. അപ്പൊ മുകുന്ദനെ കുറിച്ച്, മുക്തിദായകനായിട്ടുള്ള ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. ആ മുക്തിദായകനായിട്ടുള്ള ഭഗവാൻ എന്റെ ആത്യന്തികമായ പ്രാപ്യസ്ഥാനമായി തീരട്ടെ. യുദ്ധഭൂമിയിൽ എന്റെ മൂർച്ചയേറിയ ശരങ്ങളാൽ ഏർപ്പെട്ട മുറിവുകൾ നിമിത്തം ക്രോധത്താൽ എന്ന പോലെ അദ്ദേഹം എന്റെ നേരെ പാഞ്ഞെടുക്കുന്നു. അപ്പൊ യുദ്ധഭൂമിയില് ഭഗവാന്റെ നേരെ മൂർച്ചയേറിയ ശരങ്ങള് വിട്ടപ്പോ മുറിവുകൾ വന്നു ഭഗവാന്. ആ മുറിവുകള് കാരണം കൊണ്ട് ഭഗവാൻ ക്രോധത്താൽ എന്ന പോലെ, ക്രോധത്തിൽ എന്ന പോലെ എന്ന് പറയല്ലേ, ക്രോധം ഇല്ല പക്ഷെ ക്രോധത്താൽ എന്ന പോലെ അദ്ദേഹം എന്റെ നേരെ പാഞ്ഞെടുത്തു. അദ്ദേഹത്തിന്റെ കവചം ഛിന്നഭിന്നമായിരുന്നു. മുറിവുകളാൽ അദ്ദേഹത്തിന്റെ ശരീരം രക്തം പുരണ്ടതുമായിരുന്നു. അപ്പൊ ഭഗവാന്റെ ശരീരത്തില് രക്തം പുരണ്ട് മുറിവുകൾ വന്നു. അപ്പൊ ആ മുറിവുകൾ വെച്ചുകൊണ്ട് ഭഗവാൻ ക്രോധത്താൽ എന്ന പോലെ, ദേഷ്യത്താല് ഭീഷ്മദേവന്റെ അടുത്തേക്ക് പാഞ്ഞു വരാണ്. അപ്പൊ അങ്ങനെയുള്ള ഭഗവാനെയാണ് ഇവിടെ ആര് സ്മരിക്കുന്നത്? ഭീഷ്മദേവൻ സ്മരിക്കുന്നത്. അപ്പൊ ആ വീരരസത്തിലുള്ള ഭഗവാനെയാണ് ഇവിടെ ഭീഷ്മദേവൻ സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. രണാങ്കണത്തിൽ ഭീഷ്മദേവനും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിലുള്ള ഇടപെടലുകൾ രസകരമാകുന്നു. എന്തെന്നാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രവർത്തനങ്ങൾ അർജുനനോട് പക്ഷപാതപരവും അതേസമയം ഭീഷ്മദേവനോട് ശത്രുതാപരവുമായി തോന്നിപ്പിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഇവയൊക്കെ മഹാഭഗവത് ഭക്തനായ ഭീഷ്മദേവനോടുള്ള സവിശേഷമായ പ്രീതി പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളവയാകുന്നു. ഒരു ശത്രുവിന്റെ ഭാഗം അഭിനയിച്ചും ഒരു ഭക്തന് ഭഗവാനെ സംപ്രീതനാക്കുവാൻ കഴിയുമെന്നതാണ് ഇത്തരം പഴകലുകളിലെ വിസ്മയകരമായ വിഷയം. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞ, രണാങ്കണത്തിൽ ഭീഷ്മദേവനും ശ്രീകൃഷ്ണ ഭഗവാനും തമ്മിലുള്ള ഇടപെടലുകള് വളരെ രസകരമായിട്ടുള്ളതാണ് പറയുന്നത്. കാരണം എന്താണ്? ഭഗവാന്റെ പ്രവർത്തനങ്ങള് അർജുനനോട് പക്ഷാപാതപരവും അതേസമയം ഭീഷ്മദേവനോട് എങ്ങനെയാണ് ശത്രുത്വപരമായിട്ടാണ് തോന്നിപ്പിക്കുന്നത്. പക്ഷെ എന്നാൽ യഥാർത്ഥത്തിൽ എങ്ങനെയാണ്? ഇവയൊക്കെ ഭഗവാന്റെ ഭക്തന്മാരായിട്ടുള്ള ഭീഷ്മദേവനോടുള്ള സവിശേഷമായ പ്രീതി പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാന്റെ ഇടപെടലുകൾ കണ്ടു കഴിഞ്ഞാല് നമുക്ക് എന്താ തോന്നുന്നത്? അത് ശത്രുതാപരമായിട്ട് തോന്നാം. പക്ഷെ എന്താ ചെയ്യുന്നത്? ഭഗവാൻ സവിശേഷമായ ഭക്തനായിട്ടുള്ള ഭീഷ്മരോടുള്ള സവിശേഷമായിട്ടുള്ള പ്രീതി പ്രകടിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഇതെല്ലാം. ഒരു ശത്രുവിന്റെ ഭാഗം അഭിനയിച്ചും ഒരു ഭക്തന് ഭഗവാനെ സംപ്രീതനാക്കാൻ കഴിയുമെന്നതാണ് ഇത്തരം ഇടപഴകലുകളിലെ വിസ്മയകരമായ വിഷയം. അപ്പൊ ഒരു ശത്രുവിന്റെ ഭാഗം അഭിനയിച്ചുകൊണ്ടും എന്ത് സാധിക്കും? ഭഗവാനെ പ്രീതിപ്പെടുത്താൻ സാധിക്കുമെന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭഗവാൻ നിരപേക്ഷനാകയാൽ ഒരു ശത്രുവിന്റെ വേഷപ്പകർച്ചയിലുള്ള തന്റെ ശുദ്ധഭക്തനിൽ നിന്ന് പോലും സേവനം സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? നിരപേക്ഷകനാണ്. ഭഗവാൻ ആരോടും എന്തില്ല? ഭഗവാൻ ആരോടും ഒരു എന്താ പറയാ ആസക്തി ഇല്ല. എല്ലാവരോടും ഒരേപോലെയാണ് ഭഗവാൻ. അങ്ങനെയുള്ള ഭഗവാന് ആരെയും ആശ്രയിക്കാത്തവനാണ്, ഒന്നിനെ ആശ്രയിക്കാത്തവനാണ് ഭഗവാൻ അല്ലെ. ഭഗവാൻ നിരപേക്ഷനാകിയത് കൊണ്ട് തന്നെ ഒരു ശത്രുവിന്റെ വേഷപ്പകർച്ചയിലുള്ള തന്റെ ശുദ്ധഭക്തനിൽ നിന്ന് പോലും സേവനം സ്വീകരിക്കാൻ ഭഗവാന് കഴിയും. അപ്പൊ ഒരു ശുദ്ധഭക്തന്റെ വേഷപ്പകർച്ച ശത്രുവായിട്ടുണ്ടായാൽ പോലും ആ ഭക്തനിൽ നിന്ന് സ്വീകരിക്കാനായിട്ട്, ആ ഭക്തനിൽ നിന്നും സേവനം സ്വീകരിക്കാൻ ആർക്ക് സാധിക്കൂടെ? ഭഗവാന് കഴിയും. ഭഗവാന് ശത്രുക്കൾ ആരും ഉണ്ടാകാൻ കഴിയില്ലെന്ന് മാത്രമല്ല, ശത്രുക്കൾ എന്ന് വിളിക്കപ്പെടുന്നവർക്ക് പോലും അദ്ദേഹത്തിന് ഹാനി വരുത്തുക സാധ്യമല്ല. അപ്പൊ ഭഗവാൻ ആരും ഉണ്ടാവില്ല, ഒരിക്കലും ശത്രുക്കൾ ആരും ഉണ്ടാകാൻ കഴിയില്ല.
ശത്രുക്കൾക്കും ഭഗവാന്റെ കൂടെ ഭഗവാനോട് അടുക്കുമ്പോ എന്താ സംഭവിക്കുന്നത്? ശത്രുക്കളും ഭഗവാന്റെ നേരെ വരുമ്പോ അവർക്കും ഹാനി വരുത്തുന്ന സാധ്യമല്ല, അവർക്ക് ഒരിക്കലും ഹാനി വരുന്നില്ല. എന്തെന്നാൽ അദ്ദേഹം അജിതൻ അഥവാ പരാജിതനാകുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? അദ്ദേഹത്തിന് ഹാനി വരുത്തുക സാധ്യമല്ല, ഭഗവാനെ ഹനിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല എന്ന് പറയുന്നുണ്ട്. അതായത് ശത്രുക്കൾ എന്ന് വിളിക്കപ്പെടുന്നവരും ഭഗവാന്റെ അടുത്തേക്ക് വന്നാൽ പോലും ഭഗവാനെ ഹനിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. കാരണം ഭഗവാൻ എങ്ങനെയാണ്? അജിതനാണ്, അപരാജിതനാണ്. ഭഗവാൻ എന്ത് മാത്രമേ ഉള്ളൂ? ജയം മാത്രമേ ഉള്ളൂ. ഭഗവാൻ ഒരിക്കലും പരാജയം സംഭവിക്കുന്നില്ല. അജിതനാണ് ഭഗവാൻ, അപരാജിതനാണ്. അഥവാ ഭഗവാൻ തോൽക്കുന്നതായിട്ട് കാണിക്കണമെങ്കിൽ എന്താണ്? ഭഗവാന്റെ ലീലയാണ് അതെല്ലാം. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ പരിശുദ്ധ ഭക്തൻ ഒരു ശത്രുവിനെ പോലെ അദ്ദേഹത്തെ പ്രഹരിക്കുമ്പോഴും ആരും അദ്ദേഹത്തെക്കാൾ ഉന്നതനാകാൻ കഴിയില്ലെന്നിരിക്കലും ശുദ്ധ ഭക്തൻ ഉന്നത പദവിയിൽ ഇരുന്ന് ശാസിക്കുമ്പോഴും ഭഗവാൻ അതിൽ ആനന്ദം കൊള്ളുന്നു. അപ്പൊ ഇങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പരിശുദ്ധ ഭക്തൻ ഒരു ശത്രുവിനെ പോലെ അദ്ദേഹത്തെ പ്രഹരിക്കുമ്പോ, അതേപോലെ തന്നെ പിന്നെന്താ പറഞ്ഞത്, ശാസിക്കുമ്പോ അദ്ദേഹത്തെക്കാൾ ഉന്നതനാകാൻ ഒരാൾക്കും കഴിയില്ല എന്നിരിക്കലും ആ ശുദ്ധഭക്തൻ ശാസിക്കുമ്പോഴും പ്രഹരിക്കുമ്പോഴും ഭഗവാൻ അതില് ആനന്ദം കണ്ടെത്താണ് ചെയ്യുന്നത്. ഭഗവാൻ അതില് ആനന്ദം കൊള്ളും. ഇവയൊക്കെ ഭഗവാനും ഭഗവത് ഭക്തനും തമ്മിലുള്ള അതീന്ദ്രിയ പാരസ്പര്യ വ്യവഹാരങ്ങളാകുന്നു. ഇത് ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഒരു അതീന്ദ്രിയമായിട്ടുള്ള വ്യവഹാരമാണിതെല്ലാം. ശുദ്ധഭക്തിയുടെ സേവനത്തെ സംബന്ധിച്ച് യാതൊരു വിവരവുമില്ലാത്ത ഒരാൾക്ക് അപ്രകാരമുള്ള പെരുമാറ്റത്തിന്റെ രഹസ്യം മനസ്സിലാക്കുക സാധ്യമല്ല. ഒരു ധീരയോദ്ധാവിന്റെ ഭാഗമാണ് ഭീഷ്മദേവൻ അഭിനയിക്കുന്നത്. ആകയാൽ സാമാന്യ നേത്രങ്ങൾക്ക് ഭഗവാന് മുറിവേറ്റു എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ മനഃപൂർവ്വം അദ്ദേഹം ഭഗവത് ശരീരത്തെ ശരങ്ങളാൽ തുളച്ചു. എന്നാൽ വാസ്തവത്തിൽ ഇതെല്ലാം അഭക്തരെ വിഭ്രമിപ്പിക്കുവാനായിരുന്നു. ഭഗവാന്റെ സർവം ആത്മീയമായ ശരീരത്തെ ക്ഷതമേൽപ്പിക്കുവാൻ സാധ്യമല്ല. മാത്രവുമല്ല ഭക്തൻ ഭഗവാന്റെ ശത്രു ആയിരിക്കുകയും സാധ്യമല്ല തന്നെ. അങ്ങനെയായിരുന്നെങ്കിൽ ഭീഷ്മദേവൻ അതേ ഭഗവാനെ തന്റെ ജീവിതത്തിന്റെ പരമപ്രാപ്യ സ്ഥാനമായി ലഭിക്കുവാൻ ആഗ്രഹിക്കില്ലായിരുന്നു. ഭീഷ്മദേവൻ ഭഗവാന്റെ ശത്രുവായിരുന്നെങ്കിൽ ഒന്നു ചലിക്കുക പോലും ചെയ്യാത്ത അദ്ദേഹത്തെ വധിക്കുവാൻ ഭഗവാന് കഴിയുമായിരുന്നു. രക്തത്താൽ അഭിഷിക്തനായി മുറിവുകളോടെ ഭീഷ്മദേവന്റെ മുന്നിൽ വരേണ്ട യാതൊരു ആവശ്യവും അദ്ദേഹത്തിന് ഉണ്ടാകുമായിരുന്നില്ല. ശുദ്ധഭക്തനാൽ സൃഷ്ടിക്കപ്പെട്ട മുറിവുകളാൽ അലങ്കൃതനായ ഭഗവാന്റെ അതീന്ദ്രിയ സൗന്ദര്യം വീക്ഷിക്കുവാൻ യോദ്ധാവായ ഭക്തൻ ആഗ്രഹിച്ചതിനാലാണ് ഭഗവാൻ അപ്രകാരം പ്രവർത്തിച്ചത്. ഭഗവാനും സേവകനും തമ്മിലുള്ള അതീന്ദ്രിയ രസം അന്യോന്യം കൈമാറുന്ന രീതിയാണിത്. അത്തരത്തിലുള്ള പരസ്പര കൈമാറ്റത്തിൽ ഭഗവാനും ഭക്തനും അവരവരുടേതായ സ്ഥാനങ്ങളിൽ ശ്ലാഘിക്കപ്പെടുന്നു. ഭഗവാൻ അത്രത്തോളം കോപാവിഷ്ടനാകയാൽ അദ്ദേഹം ഭീഷ്മദേവന് നേരെ പാഞ്ഞപ്പോൾ അർജുനൻ അദ്ദേഹത്തെ തടഞ്ഞു. എന്നാൽ അർജുനൻ തടഞ്ഞിട്ട് പോലും പ്രതിബന്ധങ്ങളൊന്നും വകവയ്ക്കാതെ കാമുകൻ കാമുകിയുടെ അടുത്തേക്ക് പോകുന്നത് പോലെ ഭഗവാൻ ഭീഷ്മദേവന് നേരെ മുന്നേറി. അപ്പൊ ഭഗവാന്റെ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാനും ഭക്തനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചാണ് പറഞ്ഞത്. ഇതിൽ ശത്രുക്കൾ ഉണ്ടാവില്ല. ഭഗവാൻ അജിതനാണ് അല്ലെങ്കിൽ അപരാജിതനാണെന്ന് പറഞ്ഞു. എന്നിരുന്നാലും പരിശുദ്ധ ഭക്തൻ ഒരു ശത്രുവിനെ പോലെ അദ്ദേഹത്തെ പ്രഹരിക്കുമ്പോഴും അതുപോലെ തന്നെ ഭഗവാനെ ശാസിക്കുമ്പോഴും, ഉന്നത ഭക്തന്മാര് ഭഗവാനെ ശാസിക്കുമ്പോഴും എന്താണ്, ശുദ്ധഭക്തന്മാര് ശാസിക്കുമ്പോ ഭഗവാനേക്കാൾ അവർക്ക് ഉന്നതരാകാൻ കഴിയില്ലെന്നിരിക്കലും അത് ഭഗവാൻ എന്താ ചെയ്യണത്? അതൊക്കെ ഭഗവാൻ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അവിടെ അതില് ഭഗവാൻ ആനന്ദം കാണാനായിട്ട് ഭഗവാന് സാധിക്കും. ഇതൊക്കെ ഭഗവാനും ഭക്തനും തമ്മിലുള്ള അതീന്ദ്രിയമായിട്ടുള്ള പാരസ്പര്യ വ്യവഹാരങ്ങളാണ്, പരസ്പരം കൈമാറ്റങ്ങളാണ് ഇതെല്ലാം തന്നെ. ശുദ്ധഭക്തിയുടെ സേവനത്തെ സംബന്ധിച്ച് ഒരു വിവരവും ഇല്ലാത്തൊരു വ്യക്തിക്ക് ഇത്തരത്തിലുള്ള പെരുമാറ്റത്തിന്റെ രഹസ്യം ഒരിക്കലും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഇവിടെ ഭീഷ്മദേവൻ ഒരു ധീര യോദ്ധാവിന്റെ ഭാഗമാണ് ഇവിടെ ആരഭിനയിക്കുന്നത്? ഭീഷ്മദേവൻ അഭിനയിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ സാമാന്യ നേത്രങ്ങൾക്ക് ഭഗവാന് മുറിവേറ്റെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തില്, സാധാരണക്കാർക്ക് ഭഗവാന് മുറിവേറ്റെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തില് മനഃപൂർവ്വം അദ്ദേഹം എന്ത് ചെയ്യാണ്? ഭഗവാന്റെ ശരീരത്തെ ശരങ്ങളാൽ തുളച്ചു. അപ്പൊ ഭഗവാന്റെ ശരീരത്തില് ശരങ്ങള് വിടാണ് ചെയ്യുന്നത്. എന്നാൽ വാസ്തവത്തിൽ ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? അഭക്തന്മാരെ വിഭ്രമിപ്പിക്കുവാൻ വേണ്ടി മാത്രമായിരുന്നു. ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. അതീന്ദ്രിയമായതാണ് ഭഗവാന്റെ ശരീരം. ആ ശരീരത്തെ ക്ഷതമേൽപ്പിക്കാനായിട്ട് ആർക്കും സാധ്യമല്ല. പക്ഷെ ഭക്തൻ, പിന്നെ മാത്രമല്ല ഒരിക്കലും ഭഗവാന്റെ ശത്രുവായിട്ട് ആരുണ്ടാവില്ല? ഒരു ഭക്തൻ ഉണ്ടാവില്ല.
അങ്ങനെ ഒരിക്കലും സാധ്യമല്ല. അങ്ങനെയായിരുന്നെങ്കിൽ ഭീഷ്മദേവൻ അതേ ഭഗവാനെ തന്റെ ജീവിതത്തിന്റെ പ്രാപ്യസ്ഥാനമായിട്ട് ലഭിക്കാൻ ആഗ്രഹിക്കുകയില്ലായിരുന്നു. അപ്പൊ അഥവാ നേരെ മറിച്ച് ഭീഷ്മദേവൻ ഭഗവാന്റെ ശത്രു ആണെങ്കിൽ ഒരിക്കലും ആ ശത്രുവിനെ പ്രാപിക്കാൻ വേണ്ടിയിട്ട് ആരാഗ്രഹിക്കില്ല? ഭീഷ്മദേവൻ ആഗ്രഹിക്കില്ല. ഭീഷ്മദേവൻ ഭഗവാന്റെ ശത്രുവായിരുന്നെങ്കിൽ ഒന്ന് ചലിക്കുക പോലും ചെയ്യാത്ത അദ്ദേഹത്തെ വധിക്കാൻ ഭഗവാനും കഴിയുമായിരുന്നു. അപ്പൊ ഭഗവാനാണെങ്കിലും ഭീഷ്മദേവൻ ശത്രുവാണെങ്കിലും ആ ഭീഷ്മദേവന് ചലിക്കാൻ പോലും സാധിക്കാത്ത ഭീഷ്മദേവനെ വധിക്കാനായിട്ട് ഭഗവാനും ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. രക്തത്താൽ അഭിഷിക്തനായി മുറിവുകളോടെ ഭീഷ്മദേവന്റെ മുമ്പിൽ വരേണ്ട യാതൊരു ആവശ്യവും ആർക്കുണ്ടായിരുന്നില്ല? ഭഗവാൻ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഭഗവാൻ എന്താണ്? ശുദ്ധഭക്തനാൽ സൃഷ്ടിക്കപ്പെട്ട മുറിവുകളാൽ അലങ്കൃതനായ ഭഗവാന്റെ അതീന്ദ്രിയ സൗന്ദര്യം വീക്ഷിക്കുവാൻ യോദ്ധാവായ ഭക്തൻ ആഗ്രഹിച്ചതിനാലാണ് ഭഗവാൻ അപ്രകാരം പ്രവർത്തിച്ചത്. പക്ഷെ ഭഗവാൻ എന്തുകൊണ്ടാണ് അപ്രകാരം പ്രവർത്തിച്ചത്? ആ ഭക്തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട്. ഭഗവാൻ ആ ഭക്തൻ എങ്ങനെയാണോ ആഗ്രഹിച്ചത് അത് നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇപ്രകാരം പ്രവർത്തിച്ചത്. ഭഗവാനും സേവകനും തമ്മിലുള്ള അതീന്ദ്രിയ രസം അന്യോന്യം കൈമാറുന്ന രീതിയാണിത്. അപ്പൊ ഭക്തനും ഭഗവാനും തമ്മിലുള്ള ഒരു അതീന്ദ്രിയമായ കൈമാറ്റം അതാണ് അവിടെ നടക്കുന്നത്. അത്തരത്തിലുള്ള പരസ്പര കൈമാറ്റത്തിൽ ഭഗവാനും ഭക്തനും അവരവരുടേതായ സ്ഥാനങ്ങളിൽ ശ്ലാഘിക്കപ്പെടുന്നു. അപ്പൊ രണ്ടു കൂട്ടരും അങ്ങനത്തെ കൈമാറ്റങ്ങളില് രണ്ടു കൂട്ടരും പരസ്പരം ആശ്ലേഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവരവരുടേതായിട്ടുള്ള സ്ഥാനങ്ങളില് ശ്ലാഘിക്കപ്പെടും. ഭഗവാൻ അത്രത്തോളം കോപാവിഷ്ടനാകിയാൽ അദ്ദേഹം ഭീഷ്മദേവന് നേരെ പാഞ്ഞപ്പോൾ അർജുനൻ തടഞ്ഞു. ഭഗവാൻ ഭീഷ്മദേവന്റെ നേരെ പാഞ്ഞെടുക്കുന്നത് കണ്ടപ്പോ അർജുനൻ തടഞ്ഞു. എന്നിട്ട് പോലും ആ പ്രതിബന്ധങ്ങളൊന്നും വകവയ്ക്കാതെ ഇങ്ങനെയാണ് പറഞ്ഞത്, ഒരു കാമുകിയുടെ അടുത്തേക്ക് പോകുന്നത് പോലെ ഭഗവാൻ ഭീഷ്മദേവന് നേരെ മുന്നേറി. അപ്പൊ ഈ പറഞ്ഞതൊന്നും വകവയ്ക്കാതെ ഭഗവാൻ ഭീഷ്മദേവന്റെ മുമ്പിലേക്ക് പാഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഭഗവാൻ ബാഹ്യദൃഷ്ട്യ ഭീഷ്മദേവനെ വധിക്കുക എന്നതായിരുന്നു. ബാഹ്യദൃഷ്ട്യ ഭഗവാന്റെ തീരുമാനം ഭീഷ്മദേവനെ വധിക്കുകയായിരുന്നു. എന്നാൽ വാസ്തവത്തിൽ ഭഗവാന്റെ മഹാഭക്തൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്താനായിരുന്നത്. അപ്പൊ ബാഹ്യദൃഷ്ട്യ ഇപ്പൊ മറ്റുള്ളവർക്ക് കാണുമ്പോ എന്താ തോന്നുന്നത്? ഭീഷ്മദേവനെ വധിക്കാൻ പാഞ്ഞെടുക്കുന്നതായിട്ടാണ് എല്ലാവർക്കും അനുഭവപ്പെടുന്നത്. പക്ഷെ ഭഗവാൻ എന്താണ്? ആ മഹാഭക്തൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുക. ആ ഭക്തനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അപ്രകാരം പ്രവർത്തിച്ചത്. ഭഗവാൻ നിസ്സംശയം എല്ലാ ഭക്താത്മാക്കളുടെയും വിമോചകനാകുന്നു. അപ്പൊ എല്ലാ ഭക്താത്മാക്കളെയും വിമോചനം മോചിപ്പിക്കുക എന്നുള്ളതാണ് ആരുടെ ലക്ഷ്യം? ഭഗവാന്റെ ലക്ഷ്യം. അവ്യക്തിഗതവാദികൾ അദ്ദേഹത്തിൽ നിന്ന് മോക്ഷം കാക്ഷിക്കുന്നു. അവരുടെ കാക്ഷിക്കനുസരിച്ചുള്ള പ്രതിഫലം ഭഗവാൻ സദാ അവർക്ക് പ്രദാനം ചെയ്യുന്നു. അപ്പൊ അവ്യക്തിഗതവാദികള് ഭഗവാന്റെ വിലയും ചെയ്യിക്കൽ സായുജ്യമുക്തി മോക്ഷം ആഗ്രഹിക്കുന്നവരാണ് അവ്യക്തിഗതവാദികള്. അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ഭഗവാൻ എന്ത് ചെയ്യും? അവർക്ക് ആ മോക്ഷം പ്രദാനം ചെയ്യുന്നു, സായുജ്യമുക്തി പ്രദാനം ചെയ്യും. എന്നാൽ ഇവിടെ ഭീഷ്മദേവൻ തന്റെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം വ്യക്തിഗത രൂപത്തിലുള്ള ഭഗവാനാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പക്ഷെ ഭഗവാനെ വ്യക്തി രൂപത്തിലാണ് ആരാധിക്കുന്നത്? ഭീഷ്മദേവൻ ആരാധിക്കുന്നത്. എല്ലാ ശുദ്ധഭക്തന്മാരും ഇതിനായി കാക്ഷിക്കുന്നു. അപ്പൊ എല്ലാ ശുദ്ധഭക്തന്മാരും എങ്ങനെയാണ്? ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആഗ്രഹിക്കുന്നവരാണ്. എല്ലാവരുടെയും ആത്യന്തിക ലക്ഷ്യം വ്യക്തി രൂപത്തിലുള്ള ഭഗവാനാണ് എല്ലാവരുടെയും ലക്ഷ്യം, ഭക്തന്മാരുടെ ലക്ഷ്യം. അങ്ങനെയുള്ള ഭഗവാനെയാണ് ഇവിടെ ഭീഷ്മദേവനും ആഗ്രഹിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 39. വിജയരഥ കുടുംബ ആത്തദോത്രേ ധൃതാഹയ രശ്മിനി തച്ഛ്രിയേ ക്ഷണീയേ ഭഗവതീരതിരസ്തു മേ മുമൂർഷോർ യം ഈഹ നിരീക്ഷ്യ ഹദാഗതാ സ്വരൂപം. വിജയരഥ കുടുംബ ആത്തദോത്രേ ധൃതാഹയ രശ്മിനി തച്ഛ്രിയേ ക്ഷണീയേ ഭഗവതിരതിരസ്തു മേ മുമൂർഷോർ യം ഈഹ നിരീക്ഷ്യ ഹദാഗതാ സ്വരൂപം. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ. വിജയ
അർജുനൻ രഥം കുടുംബെ ഏതു ആപത്ഘട്ടത്തിലും സംരക്ഷിക്കപ്പെടേണ്ടതായ പൊരുൾ ആത്തദോത്രേ വലതു കൈയിൽ ചാട്ടയുമായി ധൃതഹയ അശ്വങ്ങളെ നിയന്ത്രിക്കുന്ന രശ്മിനി കയറുകളാൽ തത്ശ്രിയ മനോഹരമായി നിന്നുകൊണ്ട് ഈ ക്ഷണിയെ വീക്ഷിക്കുവാൻ ഭഗവതി പരമദിവ്യോത്തമ പുരുഷനിൽ രതി അസ്തു എന്റെ ആകർഷണം ആയിരിക്കട്ടെ മേ എന്റെ മുമൂർഷോ മരണാസന്നനായവന്റെ യം ആരിലാണോ ഇഹ ഈ ലോകത്തിൽ നിരീക്ഷിക്കയാൽ ഹത മരണപ്പെട്ട ഗത പ്രാപ്തമാക്കി സ്വരൂപം യഥാർത്ഥ രൂപം. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദി ജയ്. വിവർത്തനം മരണവേളയിൽ എന്റെ പരമമായ ആകർഷണം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനോടാകട്ടെ. വലത് കരത്തിൽ ചാട്ടവാറും ഇടത് കൈയിൽ കടിഞ്ഞാണുമേന്തി എല്ലാ വിധത്തിലും അർജുനന്റെ രഥത്തെ അതീവ ശ്രദ്ധയോടെ സംരക്ഷിച്ച പാർത്ഥസാരഥിയിൽ ഞാൻ എന്റെ മനസ്സ് ഏകാഗ്രമാക്കുന്നു. കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അദ്ദേഹത്തിന്റെ ദർശനം നേടിയവർ മരണശേഷം തങ്ങളുടെ മൗലിക രൂപം പ്രാപിച്ചു. ഇവിടെ ഭീഷ്മദേവൻ പ്രാർത്ഥിക്കുകയാണ് അല്ലെ. ഭഗവാന്റെ ഏത് രൂപത്തെയാണ് പറയുന്നത്? ഏത് രൂപത്തെയാണ് ഓർക്കുന്നത്? പാർത്ഥസാരഥി രൂപത്തെ. പാർത്ഥസാരഥി രൂപത്തെയാണ് ഇവിടെ ഭീഷ്മദേവൻ സ്മരിക്കുന്നത്. മരണവേളയിൽ എന്റെ പരമമായ ആകർഷണം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനിൽ തന്നെയാകട്ടെ. അപ്പൊ മരണസമയത്ത് എന്റെ പരമമായിട്ടുള്ള ആകർഷണം ആരിൽ തന്നെയായിരിക്കണം? ഭഗവാൻ ശ്രീകൃഷ്ണനിൽ തന്നെയായിരിക്കണം. ഏത് രൂപമാണ്? വലത് കൈ കരത്തിൽ ചാട്ടാവാറും ഇടത് കൈയിൽ കടിഞ്ഞാണുമേന്തി എല്ലാ വിധത്തിലും അർജുനന്റെ രഥത്തെ അതീവ ശ്രദ്ധയോടെ സംരക്ഷിച്ച പാർത്ഥസാരഥിയിൽ ഞാൻ എന്റെ മനസ്സ് ഏകാഗ്രമാക്കുന്നു. അപ്പൊ ഭഗവാന്റെ ഏത് രൂപത്തെയാണ് ഇവിടെ ആരാധിക്കുന്നത്? പാർത്ഥസാരഥി രൂപത്തെയാണ്. വലത് കൈയിൽ ചാട്ടാവാറും ഇടത് കൈയിൽ കടിഞ്ഞാണുമേന്തി എല്ലാ വിധത്തിലും അർജുനനെ സംരക്ഷിച്ചു കൊണ്ടിരുന്ന ആ പാർത്ഥസാരഥി രൂപത്തിൽ ഞാൻ എന്റെ മനസ്സ് ഏകാഗ്രമാക്കുന്നു. അപ്പൊ കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ അദ്ദേഹത്തിന്റെ ദർശനം നേടിയവർ പാർത്ഥസാരഥി രൂപത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദർശനം നേടിയവർക്കെല്ലാം മരണശേഷം തങ്ങളുടെ മൗലിക രൂപം പ്രാപിച്ചു. എന്ന് പറയണ എല്ലാവരും. അതായത് നമുക്ക് ടെമ്പററി ആയിട്ടുള്ള ഒരു രൂപമാണ് എവിടെയുള്ളത്? ഈ ഭൗതിക ലോകത്തിലുള്ളത്. നമുക്ക് സ്ഥായി ആയിട്ടൊരു രൂപമുണ്ട്. നമ്മൾ പറഞ്ഞു ഭഗവാൻ പരമാസ്വാദകനാണ്, ഭഗവാൻ പുരുഷനാണ്. നമ്മളെല്ലാം ആരാണ്? ഭഗവാന്റെ നിത്യദാസന്മാരാണ് നമുക്ക് അവിടെ നമുക്ക് എന്തുണ്ട്? പെർമനന്റ് ആയിട്ട് നമുക്കൊരു സ്ഥാനം, ഒരു രൂപം നമുക്ക് അവിടെ ഉണ്ട്. ആ സ്ഥാനം, ആ മൗലികമായിട്ടുള്ള രൂപം, നമ്മുടെ ഭൗതികമായിട്ടുള്ള രൂപം പ്രാപിക്കാൻ ആർക്ക് സാധിച്ചു? ഭഗവാന്റെ ദർശനം കണ്ടുകൊണ്ട് മരണം നേടിയവർ, ഭഗവാന്റെ മുഖം ദർശിച്ചുകൊണ്ട് മരണം വന്നവർക്കെല്ലാം അത് സാധിച്ചു എന്ന് പറഞ്ഞാൽ ആ സ്ഥായിയായ രൂപം പ്രാപിക്കാനായിട്ട് അവർക്കെല്ലാം സാധിച്ചു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പ്രേമയുധ സേവനത്താൽ ഭഗവാനുമായി അതീന്ദ്രിയമായി ബന്ധപ്പെട്ടിരിക്കിയാൽ ഒരു ശുദ്ധ ഭഗവത് ഭക്തൻ നിരന്തരം തനിക്കുള്ളിൽ ഭഗവത് സാന്നിധ്യം ദർശിക്കുന്നു. അത്തരം ഒരു ശുദ്ധ ഭക്തനെ ഒരു നിമിഷം പോലും ഭഗവാനെ വിസ്മരിക്കുക സാധ്യമല്ല. അത്തരം ഒരു അവസ്ഥയെ സമാധി എന്ന് വിശേഷിപ്പിക്കുന്നു. മറ്റെല്ലാ വിഷയങ്ങളിൽ നിന്നും ഇന്ദ്രിയങ്ങളെ പിൻവലിച്ച് പരമാത്മാവിൽ ഏകാഗ്രമാക്കാൻ അഷ്ടാംഗ യോഗി പരിശ്രമിക്കുന്നു. അപ്രകാരം ആത്യന്തികമായി സമാധിയിൽ എത്തിച്ചേരുന്നു. ഭഗവാന്റെ ദിവ്യനാമം, കീർത്തി, ലീലകൾ തുടങ്ങിയവയോടൊപ്പം നിരന്തരം അദ്ദേഹത്തിന്റെ വ്യക്തി സ്വരൂപത്തിൽ സ്മരണത്തിലൂടെ ഒരു ഭക്തൻ അനായാസേന സമാധി പ്രാപ്തമാക്കുന്നു. ആകയാൽ അഷ്ടാംഗ യോഗിയുടെ ഏകാഗ്രതയും ഭക്തന്റെ ഏകാഗ്രതയും ഒരേ തലത്തിലുള്ളതല്ല. അഷ്ടാംഗ യോഗിയുടെ ഏകാഗ്രത യാന്ത്രികവും അതേസമയം ശുദ്ധഭക്തന്റേത് ശുദ്ധ പ്രേമത്താലും നൈസർഗികമായ സ്നേഹബന്ധത്താലും സ്വാഭാവികമാകുന്നു. ഭീഷ്മദേവൻ ഒരു ശുദ്ധ ഭക്തനായിരുന്നു. പ്രേമയുധ സേവനത്താൽ ഭഗവാനുമായി അതീന്ദ്രിയമായി ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഒരു ശുദ്ധ ഭക്തൻ നിരന്തരം ആരെ കാണാൻ സാധിക്കും? തനിക്കുള്ളില് ഭഗവാന്റെ ദർശനം, ഭഗവാനെ കാണാനായിട്ട് സാധിക്കും. ഭഗവാന്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് ആ ശുദ്ധ ഭക്തന് എപ്പോഴും സാധിക്കും. കാരണം ആ ശുദ്ധ ഭക്തൻ കണ്ണടച്ചാലും കണ്ണു തുറന്നാലും എപ്പോഴും ആരെ തന്നെ കണ്ടുകൊണ്ടിരിക്കും? ഭഗവാനെ തന്നെ കണ്ടുകൊണ്ടിരിക്കും. അത്തരം ഒരു ശുദ്ധഭക്തന് ഒരു നിമിഷം പോലും ഭഗവാനെ വിസ്മരിക്കുക സാധ്യമല്ല. അപ്പൊ അങ്ങനെയുള്ളൊരു ഭക്തൻ, ശുദ്ധഭക്തന് ഒരിക്കലും ഭഗവാനെ വിസ്മരിക്കാനായിട്ട് സാധിക്കുന്നില്ല. അത്തരം ഒരു അവസ്ഥയെ സമാധി എന്ന് വിളിക്കുന്നു. ആ അവസ്ഥയാണ് നമ്മൾ എന്ത് പറയുന്നത്?
സമാധി എന്ന് പറയുന്നത്. മറ്റെല്ലാ വിഷയങ്ങളിൽ നിന്നും ഇന്ദ്രിയങ്ങളെ പിൻവലിച്ച് പരമാത്മാവിൽ ഏകാഗ്രമാക്കാൻ അഷ്ടാംഗ യോഗി പരിശ്രമിക്കുന്നു. അപ്പോ അഷ്ടാംഗ യോഗി എങ്ങനെയാ ശ്രമിക്കുന്നത്? മറ്റെല്ലാ വിഷയങ്ങളിൽ നിന്നും ഇന്ദ്രിയങ്ങളെ പിൻവലിച്ച് പരമാത്മാവിൽ ഏകാഗ്രമാക്കാനാണ് അഷ്ടാംഗ യോഗി ശ്രമിക്കുന്നത്. അപ്രകാരം ആത്യന്തികമായി സമാധിയിൽ എത്തിച്ചേരുകയും ചെയ്യും. ഭഗവാന്റെ ദിവ്യനാമം, കീർത്തി, ലീലകൾ തുടങ്ങിയവയോടൊപ്പം നിരന്തരം അദ്ദേഹത്തിന്റെ വ്യക്തി സ്വരൂപത്തിന്റെ സ്മരണയുടെ ഒരു ഭക്തൻ അനായാസന സമാധി പ്രാപ്തമാക്കുന്നു. അപ്പൊ ഒരു അഷ്ടാംഗയോഗി ചെയ്യുന്നത് ഇന്ദ്രിയങ്ങളെ പിൻവലിച്ച്, മറ്റെല്ലാ വിഷയങ്ങളിൽ നിന്നും ഇന്ദ്രിയങ്ങളെ പിൻവലിച്ച് പരമാത്മാവിൽ ഏകാഗ്രമാക്കാനാണ് അഷ്ടാംഗയോഗി ശ്രമിക്കുന്നത്. പക്ഷെ ഭക്തർ എങ്ങനെയാ ചെയ്യുന്നത്? ഭക്തന്മാര് ചെയ്യുന്നത് ഭഗവാന്റെ നാമരൂപ ലീല ഇതിനെ കുറിച്ചൊക്കെ നിരന്തരം കേട്ടുകൊണ്ട്, നമ്മൾ നിരന്തരം കേട്ടുകൊണ്ട് ഭഗവാന്റെ ആ വ്യക്തി സ്വരൂപത്തിന്റെ സ്മരണയിലൂടെയാണ് ആര് സാധിക്കുന്നത്? ഭക്തന്മാര് ചെയ്യുന്നത്. അത് അനായാസന, പ്രയാസം കൂടാതെ തന്നെ ആ ഒരു സമാധി പ്രാപ്തമാക്കാൻ ആർക്ക് സാധിക്കും? ഭക്തന്മാർക്ക് സാധിക്കും. കാരണം ഏതൊരു സമയത്തും ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകള് ഇതിനെ കുറിച്ച് നമ്മൾ നിരന്തരം നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുമ്പോ, നമ്മൾ സ്മരിച്ചുകൊണ്ടിരിക്കുമ്പോ നമുക്ക് അതിനോട് കൂടുതൽ പ്രിയം വരും. നമുക്ക് പ്രയാസം കൂടാതെ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ അതിലേക്ക്, ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ആകയാൽ അഷ്ടാംഗ യോഗിയുടെ ഏകാഗ്രതയും ഭക്തന്റെ ഏകാഗ്രതയും ഒരേ തലത്തിലുള്ളതല്ല. അപ്പോ രണ്ടുപേരുടെയും, അഷ്ടാംഗ യോഗിയുടെയും ഭക്തന്റെയും ഒരു ഏകാഗ്രത ഒരിക്കലും ഒരേ തലത്തിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അഷ്ടാംഗ യോഗിയുടെ ഏകാഗ്രത യാന്ത്രികവും അതേസമയം ശുദ്ധഭക്തന്റേത് ശുദ്ധ പ്രേമത്താലും നൈസർഗികമായ സ്നേഹബന്ധത്താലും സ്വാഭാവികമാകുന്നു. അപ്പോ ശുദ്ധഭക്തന്റെ എപ്പോഴും എങ്ങനെയാണ് പറഞ്ഞത്? ശുദ്ധമായ പ്രേമം കൊണ്ട്. ഭക്തന്റേത് ശുദ്ധ പ്രേമത്താലും നൈസർഗികമായ സ്നേഹബന്ധത്താലും, അതായത് സ്വാഭാവികമായിട്ടും വരുന്നതാണത്. അല്ലാതെ നമ്മൾ ഉണ്ടാക്കുന്നതല്ല. നമ്മളിതിങ്ങനെ കേട്ട് നമുക്ക് ഭഗവാനോട് ശരിക്കും അർജുനന്റെ പോലെ, അർജുനൻ ഭഗവത്ഗീതയില് ഭഗവാൻ അർജുനനോട് ഭഗവാനെ കുറിച്ച് പറഞ്ഞു കേൾക്കും തോറും ഓരോ അധ്യായം കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണ്? ഭഗവാനോടുള്ള ആ ഒരു ഇഷ്ടം, ആ ഒരു ആഗ്രഹം, ഭഗവാനോടുള്ള ഭക്തി അർജുനന് വർദ്ധിച്ചു വരാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും നമുക്ക് സ്വാഭാവികമായിട്ട് നമ്മുടെ ഉള്ളിൽ വരുന്നതാണ് ഭഗവാനോടുള്ള ഒരു പ്രേമം. ഇത് യാന്ത്രികമായിട്ട് വരുന്നതല്ല. ഭീഷ്മദേവൻ ഒരു ശുദ്ധ ഭക്തനായിരുന്നു. അപ്രകാരം സൈന്യാധിപൻ എന്ന നിലയിൽ അദ്ദേഹം സദാ യുദ്ധഭൂമിയിൽ ഭഗവാന്റെ പാർത്ഥസാരഥി രൂപം നിരന്തരം സ്മരിച്ചിരുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തനായിരുന്നു ഭീഷ്മദേവൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് സാധിച്ചിരുന്നു? യുദ്ധഭൂമിയിൽ ഭഗവാന്റെ പാർത്ഥസാരഥി രൂപം അദ്ദേഹം നിരന്തരം സ്മരിച്ചിരുന്നു. ആകയാൽ പാർത്ഥസാരഥിയായുള്ള ഭഗവാന്റെ ലീലകളും അനശ്വരമാകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പാർത്ഥസാരഥിയുമായിട്ടുള്ള ഭഗവാന്റെ ലീലകളും അനശ്വരമാകുന്നു. ഭഗവാന്റെ ലീലകൾ കംസന്റെ തടവറയിലെ അദ്ദേഹത്തിന്റെ ജനനം മുതൽ അന്ത്യലീലയായ മൗസല ലീല വരെയുള്ള ഘടികാരത്തിലെ സൂചി ഒരു ബിന്ദുവിൽ നിന്ന് മറ്റൊന്നിലേക്ക് എന്ന പോലെ ഒന്നിനു പുറകെ മറ്റൊന്നായി എല്ലാ പ്രപഞ്ചങ്ങളിലും മാറിക്കൊണ്ടേയിരിക്കുന്നു. മാത്രമല്ല അപ്രകാരമുള്ള എല്ലാ ലീലകളിൽ പാണ്ഡവരെയും ഭീഷ്മരെയും പോലുള്ള അദ്ദേഹത്തിന്റെ സഹചരന്മാർ സ്ഥിരമായ ശാശ്വത പങ്കാളികളാകുന്നു. ആകയാൽ അർജുനന് പോലും ദർശിക്കാൻ സാധ്യമാകാത്ത ഭഗവാന്റെ സുന്ദര ഭാവമായ പാർത്ഥസാരഥി രൂപം ഭീഷ്മദേവൻ ഒരിക്കലും വിസ്മരിച്ചില്ല. ഇവിടെ എന്താ പറഞ്ഞു വരുന്നത്? പാർത്ഥസാരഥി രൂപം മാതാജി എന്താ മൗശന ലീല എന്ന് പറഞ്ഞ എന്താ? അത് മാതാജി വായിച്ചപ്പോ തന്നെ കംസന്റെ തടവറയില് ജനനം മുതൽ മൗശനശീല വരെ. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറഞ്ഞത്? ഭീഷ്മദേവൻ ഭഗവാന്റെ ശുദ്ധ ഭക്തനായിരുന്നു. അപ്രകാരം സൈന്യാധിപൻ എന്ന നിലയിൽ അദ്ദേഹം സദാ യുദ്ധഭൂമിയിലെ ഭഗവാന്റെ പാർത്ഥസാരഥി രൂപം നിരന്തരം സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരിവിടെ? പാർത്ഥസാരഥി രൂപത്തില് ഭീഷ്മദേവൻ. അതുകൊണ്ട് തന്നെ പാർത്ഥസാരഥിയുമായിട്ടുള്ള ഭഗവാന്റെ ലീലകളും എങ്ങനെയാണ്? അനശ്വരമായിട്ടാണ് പറയുന്നത്. ഭഗവാന്റെ ലീലകള് കംസന്റെ തടവറയിൽ അദ്ദേഹത്തിന്റെ ജനനം അല്ലെ, ഭഗവാൻ അവതരിക്കുന്നത് മുതല് ഭഗവാന്റെ അന്ത്യലീലയായിട്ടുള്ള മൗസല ലീല എന്ന് വെച്ചാല് മൗസല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുമ്പുലയ്ക്ക എന്ന് പറയുന്നത്. ഇരുമ്പുലയ്ക്കയുടെ ലീല എന്ന് പറഞ്ഞതാണ് ലാസ്റ്റ് യദുവംശം നശിക്കുന്നത്. പറയാം നമുക്ക് ലാസ്റ്റ്. ആ യദുവംശത്തെ നശിപ്പിക്കുന്ന സാമ്പൻ ഒരു ഇരുമ്പുലയ്ക്ക പ്രസവിക്കുന്നില്ലേ, ആ ലീല. അതാണ് മൗസല എന്ന് പറഞ്ഞാൽ തന്നെ ഇരുമ്പുലയ്ക്ക എന്നാണ് അർത്ഥാക്കുന്നത്. ആ ലീല വരെയുള്ള ഘടികാരത്തിലെ സൂചി ഒരു ബിന്ദുവിൽ നിന്ന് മറ്റൊന്നിലേക്ക് എന്ന പോലെ ഒന്നിനു പുറകെ ഒന്നൊന്നായി എല്ലാ പ്രപഞ്ചങ്ങളിലും മാറിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഇത് ഓരോ പ്രപഞ്ചത്തിലും, ഇപ്പോ
ഇപ്പൊ വേറെ എവിടെയെങ്കിലും ഭഗവാന്റെ, നമ്മുടെ ഇവിടെ ഇപ്പൊ കലിയുഗം നടക്കാണ്, ഇവിടെ കലിയുഗം നടക്കാണല്ലേ. വേറെ ഏതെങ്കിലും യുഗത്തിൽ സത്യുഗമായിരിക്കും, അവിടെ വേറെ ലീലകൾ ഭഗവാന്റെ നടക്കുന്നുണ്ടാവും. വേറെ ഏതെങ്കിലും പ്രപഞ്ചത്തില് ദാമോദര ലീല നടക്കുന്നുണ്ടാകും. അങ്ങനെ ഓരോന്നും മാറിക്കൊണ്ടേയിരിക്കണം, ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല അപ്രകാരമുള്ള എല്ലാ ലീലകളിൽ പാണ്ഡവരെയും ഭീഷ്മരെയും പോലുള്ള അദ്ദേഹത്തിന്റെ സഹചരന്മാർ സ്ഥിരമായ ശാശ്വത പങ്കാളികളാകുന്നു. അപ്പൊ ആ ലീലകളിലൊക്കെ ആരുണ്ടാവും? പാണ്ഡവരും ഭീഷ്മരും പോലുള്ള അദ്ദേഹത്തിന്റെ സഹചരന്മാര്. ഭഗവാൻ എപ്പോഴും ഒറ്റയ്ക്കല്ല, ഭഗവാന്റെ കൂടെ ആരുണ്ടാവും? എല്ലാവരും ഉണ്ടാവും. എല്ലാവരും ശാശ്വത പങ്കാളികളാകും. ആകയാൽ അർജുനന് പോലും ദർശിക്കാൻ സാധ്യമാകാത്ത ഭഗവാന്റെ സുന്ദര ഭാവമായ പാർത്ഥസാരഥി രൂപം ഭീഷ്മദേവൻ ഒരിക്കലും വിസ്മരിച്ചില്ല. അപ്പൊ അർജുനന് പോലും ദർശിക്കാൻ സാധിക്കാത്ത ഭഗവാന്റെ സുന്ദരമായ പാർത്ഥസാരഥി രൂപം ഭീഷ്മദേവൻ ഒരിക്കലും വിസ്മരിച്ചില്ല എന്ന് പറഞ്ഞത്. അതായത് അർജുനന് എന്ത് കാണാൻ സാധിക്കുന്നില്ല? ഭഗവാന്റെ പാർത്ഥസാരഥി രൂപം കാണാൻ സാധിക്കുന്നില്ല. ആ കാണാൻ സാധിക്കാത്ത പാർത്ഥസാരഥിയുടെ രൂപം ഭീഷ്മദേവൻ ഒരിക്കലും വിസ്മരിച്ചില്ല. എന്തുകൊണ്ടാണ് അർജുനന് കാണാൻ സാധിക്കാഞ്ഞത്? അർജുനൻ നയന മനോഹരമായ പാർത്ഥസാരഥി രൂപത്തിന് പിറകെയും അതേസമയം ഭീഷ്മദേവൻ ഭഗവാന്റെ നേരെ മുമ്പിലുമായിരുന്നു. ഭഗവാന്റെ സൈനിക ഭാവത്തെ സംബന്ധിച്ചിടത്തോളം അർജുനനേക്കാൾ കൂടുതൽ ആസ്വാദനത്തോടെ ഭീഷ്മദേവൻ ഇതിനെ വീക്ഷിച്ചു. അപ്പൊ ഭഗവാന് പാർത്ഥസാരഥി രൂപത്തെ അർജുനൻ എന്തുകൊണ്ടാണ് അത് ആസ്വദിക്കാൻ സാധിക്കാഞ്ഞത്? അർജുനൻ പാർത്ഥസാരഥി രൂപത്തിന്റെ പുറകെയാണ് നിൽക്കുന്നത്, പിറകെയാണ്. അതേസമയം ഭീഷ്മദേവൻ ഭഗവാന്റെ നേരെ മുമ്പിലായിരുന്നു. അതുകൊണ്ട് ആ ഭാവത്തെ, പാർത്ഥസാരഥി ഭാവത്തില്, സൈനിക ഭാവത്തില് ഭഗവാനെ ദർശിക്കാനായിട്ട് അർജുനനേക്കാളും കൂടുതൽ ആസ്വദിക്കാൻ ആർക്കാണ് സാധിച്ചത്? ഭീഷ്മദേവനാണ് സാധിച്ചത്. കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല അല്ലെ? ഇനി ഉണ്ടല്ലോ കുറച്ചധികം. നാളെ എടുക്കാം അല്ലെ? ഒരു പാരഗ്രാഫ് വലുതത്. നാളെ ആവാം അല്ലെങ്കിൽ അത് മുഴുവനാവില്ല. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മൗസലീല പറയാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ വൈകുണ്ഠാരോഹണത്തെ, യദുകുലത്തിന്റെ നാശത്തെ കുറിച്ചുള്ള ആ ലീലയാണ് ഇത് മൗസല ലീല എന്ന് പറയുന്നത്. മൗസല ലീല എന്ന് പറഞ്ഞത് മൗസല പർവ്വത്തിലാണ് ഈ സംഭവത്തെ വിശദമാക്കി വിവരിച്ചിരിക്കുന്നത്. അപ്പൊ എന്താണ്, ഈ ദ്വാരകയില് യാദവ കുലത്തിലുള്ളത്, അതായത് സാമ്പൻ ഭഗവാന്റെ മകൻ ഗർഭിണിയായ സ്ത്രീവേഷം കെട്ടി സപ്തർഷികളെ പരിഹസിച്ചു. അപ്പൊ അതിൽ കോപിതരായിട്ടുള്ള മഹർഷിമാര് സാമ്പന് എന്താണ്, സാമ്പനോട് പറയാണ്, ഒരു ഇരുമ്പുലയ്ക്ക പ്രസവിക്കും, അത് യദുകുലത്തിന്റെ നാശത്തിന് കാരണമാകുന്നു, ശപിക്കാണ് ചെയ്യുന്നത്. അങ്ങനെ ഉലക്കയുടെ ശാപം കിട്ടാണത്. അപ്പൊ ശാപം പോലെ തന്നെ സാമ്പൻ എന്ത് ചെയ്തു? ഒരു ഇരുമ്പുലയ്ക്ക പ്രസവിച്ചു. ഭയന്നു പോയിട്ടുള്ള യാദവന്മാര് അവര് ഉഗ്രസേന രാജാവിന്റെ അടുത്ത്, മഹാരാജാവിന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ രാജാവിന്റെ നിർദ്ദേശപ്രകാരം എന്ത് ചെയ്യാണ്? അത് അരച്ച് പൊടിയാക്കിയിട്ട് കടലിൽ കലക്കാണ് ചെയ്യുന്നത്. അതിന്റെ ചെറിയൊരു കഷ്ണം ബാക്കി ഉണ്ടായിരുന്നു, അത് കൂടി അതിലിട്ടു. അങ്ങനെ പിന്നെന്താ സംഭവിക്കുന്നത്? പ്രഭാസ തീർത്ഥത്തിൽ അതിൽ കലഹം വരണം. വർഷങ്ങൾക്ക് ശേഷം യാദവര് തമ്മിൽ എന്ത് ചെയ്യണം? ആ പ്രഭാസ തീർത്ഥത്തിൽ ഉല്ലാസയാത്രയ്ക്ക് പോയി അവിടെ വെച്ച് മദ്യപിച്ച് പരസ്പരം കലഹിക്കാൻ തുടങ്ങി. തമ്മിൽ അവരെന്ത് ചെയ്തു? ആയുധങ്ങളൊന്നും ഇല്ലാതിരുന്ന അവര് ആ കടൽ തീരത്ത് വന്ന ആ പുല്ല്, വളർന്നു വന്ന ഈ പുല്ല്, അതായത് ആ ഇരുമ്പുലക്കയുടെ പൊടി, അതാണ് പുല്ലായിട്ട് വരുന്നത്. ആ പുല്ല് ഏരകപ്പുല്ല് പുല്ല് പറിച്ചെടുത്തിട്ട് എന്താണ്, അതുകൊണ്ട് അവർ അടിച്ച് തമ്മിൽ മരിച്ചു വീഴ ചെയ്യുന്നത്. തമ്മിൽ അവര് അത് മരിച്ചു. പിന്നെ അതിനുശേഷം യാദവകുലം മുഴുവൻ നശിച്ചു. അപ്പൊ ഭഗവാന് മനസ്സിലായി ഭഗവാന്റെ അവതാരത്തിന്റെ ലക്ഷ്യം അവിടെ പൂർത്തിയാകുന്നു. അങ്ങനെ ഭഗവാൻ മനസ്സിലാക്കി ആ ഉലക്കയുടെ ബാക്കി വന്നൊരു കഷ്ണം ഉണ്ടായിരുന്നു, അത് ഉപയോഗിച്ച് ഒരു അമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വേടന്റെ പേര് ജരൻ എന്ന് പറഞ്ഞൊരു വേടൻ ഒരു അമ്പ് ഉണ്ടാക്കി. ആ അമ്പ് ഏറ്റിട്ട് പിന്നെ ഭഗവാൻ സ്വധാമത്തിലേക്ക് പോകാണ് ചെയ്യുന്നത്. കാരണം ഭഗവാന്റെ ഉദ്ദേശം കഴിഞ്ഞു, ഭഗവാന്റെ ലീല അവിടെ കഴിഞ്ഞു. അതാണ് മൗസല ലീല എന്ന് പറയുന്നത്. മൗസല എന്ന് പറയുന്നത് ഈ ഇരുമ്പുലക്കേനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഹരേ കൃഷ്ണ വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗുരുപരമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നല്ലൊരു ദിവസം. പ്രണാമം മാതാജി. പ്രണാമം പ്രണാമം. ഹരേ കൃഷ്ണ. ഇന്ന് ഞായറാഴ്ച. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ ഇന്ന് പ്രഭുജിയുടെ ക്ലാസ് ഇല്ല. മാതാജി ഇന്ന് പ്രഭുജിയുടെ ക്ലാസ് ഇല്ലല്ലോ. എന്ത് ഇന്ന് പ്രഭുജിയുടെ ക്ലാസ് ഇല്ല. പ്രഭുജിയുടെ ഇന്ന് അമ്പലത്തിൽ പോകുമ്പോ ചിലപ്പോ ലേറ്റ് ആവും. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഭീഷ്മസ്തുതി വരുന്നത് മാതാജി ഏത് ശ്ലോകം മുതൽ 22 ശ്ലോകം മുതലാ? 32 തൊട്ട് 42 വരെ. മാതാജിയുടെ വൈകുന്നേരത്തെ ക്ലാസ് എവിടെ വരെ എത്തി? ഏതാണ്?